ഹലോ ഗായ്സ്, -2 ആണ്. നല്ല സ്നോ സ്ട്രോം ഉണ്ട്. കണ്ണ് കാണുന്നില്ല. സമയം രാത്രി 9:30. ഈ രാത്രി സമയത്ത് കണ്ണാട വെച്ച് നടക്കുന്ന ഗതി അനന്തര ഗതിയാണ്. അതൊന്നുമല്ല വയ്ക്കാൻ കാരണം മഞ്ഞ് പെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമുക്ക് നേരെ നോക്കി നടക്കാൻ പറ്റില്ല. കണ്ണിലോട്ട് മഞ്ഞൊക്കെ വന്നിട്ട് തുറക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഗ്ലാസ് വെയർ ചെയ്തിരിക്കുന്നത്. അയ്യോ ഗൈസ്, നിങ്ങളായിരിക്കും എൻ്റെ ഈ തൊപ്പീൻ്റെ മുകളിൽ ഡിസൈനാണോ? ഡിസൈനല്ല ഗൈസ്, ഇത് മഞ്ഞ് വന്ന് വീണിട്ട് കട്ട പിടിച്ചിരിക്കുകയാണ്. അയ്യോ, കണ്ണ് കാണുന്നില്ല. ഐ ആം എൻജോയിങ്.